വീണ്ടും ചർച്ചയിലേക്ക്. ശ്രീ ഓ അബ്ദുള്ള, അങ്ങേക്ക് തുടരാം. പത്രവാർത്ത വേണ്ട, ബാക്കി ഇവിടെ ഉയർന്ന പ്രശ്നങ്ങൾക്കുള്ള മറുപടി. അല്ല, അതിൻ്റെ മറുപടിയായിട്ടാണ് ഈ വാർത്ത എവിടെ നിന്ന് കിട്ടി. മതപരിവർത്തനം കൂടുതൽ നടക്കുന്നത് ഹിന്ദു മതത്തിലേക്കാണ്. അതിൻ്റെ കൃത്യമായ കണക്ക് 506 പേർ ഇതിൽ 47% പോയിട്ടുള്ളത് ഹിന്ദു മതത്തിലേക്കാണ് എന്ന കണക്ക് ഓ അബ്ദുള്ളക്ക് എവിടെ നിന്ന് കിട്ടിയെന്നതിന് ഞാൻ ന്യൂ ഇന്ത്യൻ ടൈം എക്സ്പ്രസിനെ ഉദ്ധരിച്ചു. ഈ ചാനൽ ചർച്ചകളും വേറൊന്നും കാണാത്തവര് അവരറിഞ്ഞില്ല എന്ന് വെച്ചാൽ അങ്ങനെ അല്ല കെവിൻ പീറ്റർ പറഞ്ഞല്ലോ. അത് ഞാൻ പറഞ്ഞിരിക്കട്ടെ, താങ്കളും കൂടി ഇടപെടലേ. ഞാൻ 6-5 മറുപടി പറയണം. ഓക്കെ പറയൂ. ആ പറയൂ, നിങ്ങൾ തന്നെ പറയും, ഞാൻ മതിയാക്കാം. പറയൂ. ആ എങ്കിൽ ഇവരെ ഈ കാര്യത്തിന് തെളിവ് ഞാൻ വെറുതെ കൽപ്പിച്ചുകൊണ്ട് പറയല്ല. ഞാൻ ഇതിന് തെളിവുകൾ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനകത്ത് വന്നിട്ടുണ്ട്, ചാനൽ ചർച്ചയിൽ വന്നിട്ടുണ്ട്, അതിൻ്റെ കൃത്യമായ കണക്കും എൻ്റെ കയ്യിലുണ്ട്. ഇതൊന്നും നിഷേധിക്കാൻ കഴിയില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് രേഖപ്പെടുത്താം. എന്നിട്ട് താങ്കൾ നേരത്തെ പറഞ്ഞ അതിന് അബ്ദുള്ളക്കുട്ടിയുടെ മുൻഗാമി ആയിക്കോളാം. അപ്പോൾ പിന്നെ പീറ്ററോട് ഒരു കാര്യം കൂടി പറയാനുള്ളത്, മൂപ്പര് വലിയ പിന്നെ എന്താ മാനുഷികവാദി മാനവികൻ്റെ ആളും ഞാൻ വർഗീയവാദിയാവുന്നു. അദ്ദേഹത്തിൻ്റെ മതക്കാരായ അമേരിക്ക ഭരിക്കുന്ന ക്രിസ്ത്യൻസ് ക്രിസ്ത്യാനിറ്റിയാണല്ലോ അവിടുത്തെ പിന്നെ മതം. ആ പിന്നെ അവിടെ യോഗ അനുവദിച്ചില്ല. യോഗ നിരോധിച്ചു എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ പത്രത്തിലുണ്ട്. ഇല്ലെങ്കിൽ പത്രത്തിൻ്റെ നമ്പർ വേറൊക്കെ എടുത്തു തരും. യോഗയിൽ ഒരു തരത്തിലുള്ളതായ പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ മന്ത്ര ഇതൊക്കെ, അതുപോലും മതപരിവർത്തനത്തിന് കാരണമാകും എന്ന് പറഞ്ഞിട്ട് യോഗയെ അറബ് നാടുകളിലൊക്കെ അംഗീകരിച്ചൊരു സാധന അതുപോലും അനുവദിക്കാത്തവരാണ് ഇവിടെ വന്നിട്ട് ഇത്തരത്തിലുള്ളത് മറ്റേത് പറയുന്നത്. അത് അടക്കട്ടെ, അയാളോട് ഇനി മറുപടി പറയാൻ സമയമില്ല. പിന്നെ രാജ്നാഥ് സിംഗ് ഇല്ല എന്ന് പറഞ്ഞത് ഇന്ത്യൻ പീനൽ കോഡിൽ ഇല്ല എന്നാണ് അത്രേ. രാജ്നാഥ് സിംഗിനോട് ഇന്ത്യൻ പീനൽ കോഡിൽ ലവ് ജിഹാദിനെ പറ്റി എന്ത് പറയുന്നു എന്നല്ല ചോദിച്ചത്. ഇന്ത്യ രാജ്യത്ത് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കെ ഇവിടെ ഇങ്ങനത്തിലൊന്നും അല്ലാതെ പെരുമ്പറ അടിക്കപ്പെടുന്നു, അത് ശരി ഉണ്ടോ എന്ത്, അങ്ങനെ വർത്തമാനമല്ല എന്ന് പറയുന്നു. ഇത് വെറും മറ്റേ അധികാരത്തിലുള്ളവർ മാത്രമല്ലല്ലോ, നിരണം ഭദ്രാസന പള്ളിയുടെ അധിപ്പൻ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ ഭാവന. അപ്പോൾ ഇത് കൽപ്പിച്ചുകൂട്ടി ഉണ്ടാക്കിയ ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ ഒരു ജഡ്ജിനെ പറ്റി ഇദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എന്തോന്ന് അങ്ങനെ വിധിച്ചതാണ് ശുദ്ധ കളവ്. ആ ജഡ്ജി ഇന്ത്യ കേരളത്തിലെ 14 പിന്നെ ജില്ലാ പിന്നെ കളക്ടർമാർക്കും വിവരം അറിയിച്ച് പോലീസിനെ കൊണ്ട് ഏതെങ്കിലും ഒരു ജില്ലയിൽ ഇത്തരത്തിൽ ഇവർ പറയുന്ന രീതിയിലുള്ളതായ ലവ് ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവർക്ക് കിട്ടിയ മറുപടി ഇല്ല എന്ന നെഗറ്റീവ് ആൻസറാണ് കിട്ടിയത്. ഈ പറയുന്നതിന് മുഴുവൻ താങ്കൾ സമയം തരുമെങ്കിൽ മറ്റൊരു ദിവസം ഇന്ന് നേരെ കഴിയില്ല. ആ രേഖകളോടുകൂടി ഞാൻ ഹാജരാക്കും. വിധി ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണിച്ചു തരാം. ഇല്ല ഇല്ല, ഇപ്പൊ രേഖകൾ എടുത്തു നിക്കേ. അല്ല, രേഖകൾ എടുക്കണമെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകണം. പോയിട്ട് ചിത്ര പറയൂ, നിങ്ങൾ 5000-ത്തോളം പേരെയാണ് തിരിച്ചു കൊണ്ടുവന്നത് ലവ് ജിഹാദിൽ നിന്ന്, എന്താണ് അനുഭവം? ഓ അബ്ദുള്ള പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുമോ? തീർച്ചയായിട്ടും അബ്ദുള്ള സാറ് ഒരുപാട് പറഞ്ഞു ലവ് ജിഹാദ് എന്നൊരു സംഭവം ഇല്ല എന്നുള്ളത്. അദ്ദേഹം ഒരുപാട് വാഗ്വാദങ്ങൾ നിർത്തി പറയുകയുണ്ടായി. പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ അബ്ദുള്ള സാർ, എന്താണ് ജിഹാദ്? ജിഹാദ് എന്ന് പറയുന്നത് ഒരു മുസ്ലിമിന് നിർബന്ധമാക്കപ്പെട്ട ഒരു ചര്യയാണ്. അതായത് നിസ്കാരം പോലെ, റംസാൻ വ്രതം പോലെ, സക്കാത്ത് പോലെ, ഹജ്ജ് പോലെ നിർബന്ധമാക്കപ്പെട്ട ഒരു ചര്യയാണ് ജിഹാദ് എന്ന് പറയുന്നത്. ഇതേ ജിഹാദ് അതെന്താണ് ജിഹാദ് എന്ന് പറയുമ്പോൾ ഇസ്ലാം, അതായത് അള്ളാഹുവിൻ്റെ രാജ്യം ദാറുൽ ഇസ്ലാം ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർബന്ധിതമായ ശ്രമങ്ങളാണ് ജിഹാദ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജിഹാദിന് വേണ്ടി പ്രണയം നടിച്ചുകൊണ്ട് കഴിഞ്ഞ 21 വർഷമായിട്ട് 5000-ത്തിലധികം യുവതി യുവാക്കളെ തിരിച്ചു കൊണ്ടുവന്ന സമ്മതിക്കൂല. നിങ്ങൾ ഇത് ഓഫാക്കിയാൽ വേണ്ടത്, ഞാൻ സമ്മതിക്കൂല. യാഥാർത്ഥ്യമാണ് ഇത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യത്തെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സാർ സമ്മതിക്കുമ്പോൾ ഇല്ലയോ എന്നുള്ളതല്ല, പ്രണയത്തിന്റെ പേരിൽ പ്രണയം നടിച്ചുകൊണ്ട് അതുപോലെ വിവാഹ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഇല്ല സമ്മതിക്കാൻ പറ്റില്ല. പറഞ്ഞോളൂ ചിത്ര പറയൂ. സമയത്ത് എന്ത് തോന്നിയ
ഞാൻ സംസാരിച്ച ശേഷമല്ല ഞാൻ സമ്മതിക്കൂല ഞാൻ സംസാരിച്ച ശേഷം ഞാൻ സമ്മതിക്കില്ല നിങ്ങൾ ആളെ അല്ല അങ്ങ് പറഞ്ഞല്ലോ അങ്ങ് പറഞ്ഞ ശേഷം പോയത് അങ്ങ് പറയൂ അങ്ങക്ക് പറയാനുള്ളത് പറയൂ ഞാൻ അനകക്ക് മറുപടി പറയട്ടെ എന്തിനു സംസാരിച്ചോ ഓക്കെ അനകക്ക് മറുപടി പറയാം പറയൂ അങ്ങ് പറയൂ മറുപടി പറഞ്ഞില്ല ഞാൻ പീറ്ററിന് മാത്രമേ മറുപടി പറഞ്ഞുള്ളൂ ആ പറയൂ അങ്ങ് പറയൂ അനകക്ക് മറുപടി പറയട്ടെ ആ അങ്ങ് മറുപടി പറയൂ അനകക്ക് ശരി അപ്പ അനക പറയുന്നത് ഞാനാ പറയുന്നത് ഞാൻ പറയാ തുടങ്ങാം ആ മറുപടി പറയാ തുടങ്ങാം നിങ്ങൾ എന്തൊരു മര്യാദ കടച്ചെഴുതിയത് ഇത്രയധികം ആളെ ഒരു ഭാഗത്ത് മറുഭാഗത്ത് അണിനിരത്തുക എന്നിട്ട് ഒരാളെ മാത്രം വിളിച്ചിരുത്തിയിട്ട് അയാൾ മറുപടി പറയാൻ പോരെ അതെന്തൊരു മര്യാദ മറുപടി പറയാനില്ലാത്ത കാര്യങ്ങളാണല്ലോ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് സ്ലിപ്പിയും മറുപടി ശരിയാണോ അല്ല താങ്കൾ അല്ല അത് താങ്കൾ അല്ലല്ലോ തീരുമാനിക്കേണ്ടത് ഇത് കേൾക്കുന്ന ആൾക്കാരാ തീരുമാനിക്കുക ശരി ഇനി നമുക്ക് സംസാരത്തിലേക്ക് കടക്കാം ആ ഇനി പെട്ടെന്നൊന്നും പറയരുത് പെട്ടെന്ന് അറിയാമെങ്കിൽ നിങ്ങൾ കുറേ ആൾക്കാർ സംസാരിച്ചിരിക്കുന്നത് ഞാൻ പെട്ടെന്ന് മറുപടി പറയാം ഓരോന്നും സാവകാശം മറുപടി പറയാൻ പറയും അതനുസരിച്ച് അനക പറയുന്നു അവർ 5 വർഷക്കാലം ഇസ്ലാം അംഗീകരിച്ചും ജീവിച്ചു അതിനോട് ഭയങ്കര ആകർഷത്വം തോന്നി അവർ പറഞ്ഞത് അവരെ ആരെങ്കിലും പ്രേമിച്ചു എന്നല്ല ഇത് ലവ് ജിഹാദ് അല്ല ലവ് പാരൻസാണ് ആ കുട്ടിക്ക് അവരുടെ രക്ഷിതാക്കളോട് ഭയങ്കരമായ ഉണ്ടായിരുന്നു ആ സമയത്ത് ആരും നിർബന്ധിക്കാതെയും പ്രേരിപ്പിക്കാതെയും അവിടുത്തെ അവരുടെ കൂടെയുള്ള ഹോസ്റ്റൽ വിദ്യാർത്ഥികളുടെ ജീവിത രീതിയും സ്വഭാവവും സംസ്കാരവും ഒക്കെ കണ്ടപ്പോൾ അവർക്ക് അതിനോട് ആകർഷകത്വം തോന്നി വളരെ മതിപ്പ് തോന്നി വലിയ സന്തോഷം തോന്നി അതെന്ത് വന്നാലും ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞു അങ്ങനത്തെ അനക അവരുടെ പേരാവട്ടെ നല്ലൊരു പേരിട്ടു ഇപ്പോൾ അനക എന്നുള്ളതിനേക്കാളും പകരം എന്തോ ഒരു ആയിഷ സജിന എന്ന് പേരും സ്വീകരിച്ചു വളരെ നല്ലത് വെൽക്കം അങ്ങനത്തെ അവർ പിന്നീട് മാതാപിതാക്കൾക്ക് സ്വാഭാവികമായും ഉണ്ടാകുന്ന രീതിയിൽ മാതാപിതാക്കൾ ഭയങ്കരമായി വിഷമത്തിലായി സ്വാഭാവികമാണ് അതായത് അത് പറയേണ്ടിയിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മാതാപിതാക്കളുടെ ബഹുമാനം വർദ്ധിക്കുകയുള്ളൂ ഇസ്ലാമിലേക്ക് വന്നാൽ മാതാപിതാക്കളെ കൂടുതൽ ബഹുമാനിക്കുകയും കൂടുതൽ ശുശ്രൂഷിക്കുകയും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഏകനായ ജീവിതത്തിൽ മറുപടി കഴിഞ്ഞിട്ട് ഇത് കഴിയട്ടെ കൂടെ ചർച്ച ചെയ്യാൻ മേലിൽ വരൂല ഇനി മേലിൽ നിങ്ങളെ ചർച്ച ചെയ്യാൻ വരൂല ഇങ്ങനെയല്ല ഇങ്ങനെ 5 ആളില്ലേ നിങ്ങൾ ഇത്ര ആളുണ്ട് ഒരാളെ മാത്രം ഇട്ട് ഇങ്ങനെ കൊല്ലേണ്ട കാര്യം എന്താ ഞങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത് ചർച്ചക്ക് ഞങ്ങളെ വിളിച്ചതാണോ എന്നോട് ചർച്ച പങ്കെടുക്കാൻ അവസരം തരണമെന്ന് 2 മണിക്കൂർ അങ്ങക്ക് വേണ്ടി ഇരുന്നിരുന്നു 2 മണിക്കൂർ എന്ത് ചെയ്യാൻ ചൂടില് അങ്ങനെ ഈ കുട്ടി പറയേണ്ടിയിരുന്നത് അവരെ മനസ്സിലാക്ക പറയട്ടേന്ന് നിങ്ങൾ ഇടപെടല്ലേ നിങ്ങൾ വേറെ ഇടപെടുന്നില്ലല്ലോ ഞാൻ ആങ്കറായും ജോലി ചെയ്ത ആളാ അത് നിങ്ങൾ മനസ്സിലാക്കി ഓക്കെ ഈ കുട്ടി അവിടെ മനസ്സിലാക്കി കൊടുക്കുന്നതിൽ തകരാറ് സംഭവിച്ചു അപ്പൊ അവരെന്തോ മനസ്സിലാക്കി പറയട്ടെ മനുഷ്യ മേൽ ഞാൻ മതിയാക്കി പോവാം നിങ്ങൾ കൊടുത്തേക്കോ എന്നാ എടുത്തേക്കോ ശരി ഏ വിഷ്ണു അങ്ങ് പറയോ അങ്ങ് വെറുതെ അസഹിഷ്ണുവല്ലേ അങ്ങ് പറയാനാ ഞാൻ പറഞ്ഞത് ഒരിടവേളയ്ക്ക് ശേഷം വരാം വീണ്ടും ചർച്ചയിലേക്ക് ഡോക്ടർ സെൻകുമാർ ഇവിടെ ഒരു നല്ല ശക്തമായ ആശയ പോരാട്ടത്തിന് ശേഷം ശ്രീ ഒ അബ്ദുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകനായ ശ്രീ ഒ അബ്ദുള്ള ചർച്ച ബഹിഷ്കരിച്ചു പോയിരിക്കുകയാണ് ലവ് ജിഹാദ് ഇല്ല യു പിയിൽ 23 പേരെ വെടിവെച്ചു വന്നു ആ വെടിവെച്ചു വന്ന സംഭവം തെളിയിച്ചാൽ അത് തെറ്റാണെന്ന് തെളിയിച്ചാൽ ബി ജെ പി ചേരാമെന്ന് വരെ പറഞ്ഞ ആൾ ഇപ്പോൾ ചർച്ച ബഹിഷ്കരിച്ച് സ്ഥലം വിട്ടു അങ്ങാണ് ആദ്യം കേരള പോലീസിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് ശക്തമായ നിലപാടെടുത്തത് ഇപ്പോൾ കേരളത്തിൽ അതിശക്തമായ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ് ലവ് ജിഹാദിൻ്റെ ഏറ്റവും കൊടിയ പീഡനം അനുഭവിച്ച ഹിന്ദു ക്രിസ്ത്യൻ സമൂഹങ്ങൾ ഒന്നിച്ചു ചേരുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം എങ്ങനെ കാണുന്നു എന്താണ് കേരളത്തിൻ്റെ പുതിയൊരു രാഷ്ട്രീയ ധ്രുവീകരണം ആദ്യമായിട്ട് ഈ യു പിയിൽ ഉത്തർപ്രദേശിൽ 23 പേരെ വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിൽ വളരെയധികം എന്താ പറയുന്നത് ടെററിസ്റ്റ് പോലെയുള്ള ടെററിസ്റ്റ് മാത്രമല്ല
അവിടെ വളരെയധികം വയലൻസ് നടന്നിരുന്ന കുറേ പേര് അവിടെ എൻകൗണ്ടർ ഡെത്ത് ഉണ്ടായിട്ട് കുറേ പേര് മരിച്ചിട്ടുണ്ട്. ഇനി അതാണ് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഒരു കാര്യം ഓ അബ്ദുള്ള, ശ്രീ ഓ അബ്ദുള്ള മനസ്സിലാക്കിയാൽ മതി, ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ഇന്ത്യയിൽ 86% ഹിന്ദുക്കളുണ്ടായിരുന്നു. അന്ന് ഇന്ത്യയിൽ 8% താഴെ മുസ്ലിം വിഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. 2011 ഇപ്പോൾ 10 വർഷം കഴിഞ്ഞു. 2011 സെൻസസ് അനുസരിച്ച് തന്നെ ഇന്ത്യയിലെ ഹിന്ദു പോപ്പുലേഷൻ 79% കുറയുകയും ഇന്ത്യയിലെ മുസ്ലിം പോപ്പുലേഷൻ 15% വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഏത് വിധത്തിലുള്ള പീഡനമാണ് ഇവിടെ മുസ്ലിം വിഭാഗത്തിന് ഹൈന്ദവ വിഭാഗത്തിൽ നിന്നും ഉണ്ടാകുന്നതെന്ന്. ഇത് ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും ഒക്കെ അടങ്ങുന്ന മൈനോറിറ്റി വിഭാഗങ്ങളുമായിട്ട് ഒന്ന് താരതമ്യം ചെയ്താൽ മതി. അത് 1947 2014 സ്ഥിതി അനുസരിച്ച് ഒന്ന് താരതമ്യം ചെയ്താൽ കൃത്യമായിട്ട് മനസ്സിലാകും. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സി ഒ അബ്ദുള്ള, എനിക്ക് അദ്ദേഹത്തിനോട് സംസാരിക്കാൻ പറ്റിയില്ല. കാരണം മറ്റൊരു ചാനലിൽ ഞാൻ കാണുകയുണ്ടായി സെൻകുമാറിനെ പോലെയുള്ള മത തീവ്രവാദികളെന്ന്. ഈ ഓ അബ്ദുള്ളയുടെ അദ്ദേഹം ജോലി ചെയ്തിരുന്ന പത്രത്തിൻ്റെ അത് എറണാകുളത്ത് അടഞ്ഞു കിടക്കുന്ന സമയത്ത് അതിന് തുറന്നു കൊടുക്കാൻ ഏറ്റവും സഹായം ചെയ്തത് ഞാനാണ്. അവിടെ നിരവധി പ്രോഗ്രാമുകളിൽ ഞാൻ പോയിട്ടുണ്ട്. അവസാനമായിട്ട് ഞാൻ DGP ആയിരിക്കുമ്പോൾ ഇവർ സ്റ്റേറ്റ് സിവിൽ സർവീസ് അവരുടെ അക്കാഡമി ഉണ്ടായിട്ട് അത് ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. അന്നൊന്നും ഞാൻ വർഗീയവാദിയല്ലായിരുന്നു, ഹിന്ദു വർഗീയവാദിയല്ലായിരുന്നു. പക്ഷേ ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ പോയ സമയത്ത് ഏതെങ്കിലും സംഘസംഘടനകളോ മറ്റാരെങ്കിലുമോ ഞാൻ അവരുടെ ഒരാളായെന്നും പറയുകയുണ്ടായില്ല. അത് മനസ്സിലാക്കുക ആദ്യം. അപ്പോൾ ഇതിലെല്ലാം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, കൃത്യമായിട്ട് കണക്കുകൾ നമ്മുടെ സ്റ്റേറ്റ് തന്നെ ഇല്ലാതാക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് വർഷം മുമ്പ് ജനസംഖ്യ വർധനവിലെ കണക്കുകൾ ഞാൻ പറഞ്ഞിരുന്നു. ജനസംഖ്യ എങ്ങനെ വർദ്ധിക്കുന്നു, ജനസംഖ്യ എത്രയാണ് 100 കുട്ടികളിൽ ജനിക്കുന്നതെന്ന്. അതിനുശേഷം ഇപ്പോഴത്തെ കണക്ക് നോക്കിക്കോ, അതിലെന്ത് മാറ്റം വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊന്നും ഇല്ലയെന്ന് പറയുകയും അതേസമയം ഇപ്പോൾ ഈ പറയുന്ന വിവാഹങ്ങൾ ഇപ്പോഴും മിക്കവാറും സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് അതിനുശേഷം മതപരിവർത്തനം നടത്തി വീണ്ടും മതപരമായിട്ടുള്ള വിവാഹം നടത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കണക്കുകൾ രജിസ്ട്രേഷൻ ഓഫീസുകളിൽ ലഭ്യമാണ്. ഇത് ഓരോ മാസത്തെയും കൃത്യമായിട്ട് ഒരുമിച്ച് ലഭ്യമായിരുന്നത് കഴിഞ്ഞ വർഷം ശ്രീ ജി സുധാകരൻ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണെന്ന് പറയുന്നു. വാർത്ത അങ്ങനെയാണ് കണ്ടത്. അങ്ങനെ കൊടുക്കരുത് എന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് കൊടുക്കാതായി. ഇനി ഞാൻ അടുത്ത ഭാഗത്തേക്ക് വരാം. ഇപ്പം 2006 മുതൽ 2011 വരെ ഒരു കണക്ക്, ഏകദേശം 6000 സ്ത്രീകൾ ഇതുപോലെ മതം മാറിയത്, അത് ക്രിസ്ത്യൻസുണ്ട്, ഹിന്ദുസുണ്ട്, മുസ്ലിംസ് ഉണ്ട്. അതിൽ 5992 പേരും ഇസ്ലാം മതത്തിലേക്കാണ് മതം മാറിയത്. 8 പേരാണ് ഇസ്ലാമിൽ നിന്ന് മറ്റ് 2 മതങ്ങളിലേക്ക് പോകാനിടയായത്. അതാണ്, അതായത് ഇതിലുള്ള എന്തുകൊണ്ട് ഇത് ലവ് അല്ല എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിന് 2-3 കാര്യമുണ്ട്. ലവ് ആണെങ്കിൽ നമ്മുടെ ജനസംഖ്യയുടെ ആനുപാതികമനുസരിച്ച് പരസ്പരം ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾ തമ്മിൽ പ്രണയവിവാഹങ്ങൾ ഉണ്ടാകും. അതുമാത്രമല്ല, ആ വിവാഹത്തിന് ശേഷം അവർ മതം മാറേണ്ട ആവശ്യമില്ല. ഇപ്പം പ്രണയത്തിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ എന്തിനാണ് ഇവർ വിവാഹത്തിന് ശേഷം മതം മാറേണ്ട ഘട്ടം വരുന്നത്? 2 മാസത്തോളം സത്യസരണിയിലും മറ്റും കിടന്നിട്ട്. ഇപ്പം ഇതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഏഷ്യാനെറ്റ് ന്യൂസിൽ കുറച്ച് മുമ്പ് വന്നൊരു റിപ്പോർട്ടുണ്ട്. അത് PFIയുടെ ഒരു നേതാവ്, ഒരു ലേഡി സൈനബ എന്നാണെന്ന് തോന്നുന്നു, അതുപോലെ അബ്ദുൾ ഷരീഫ്, അവരുടെ ഒളിക്യാമറ ദൃശ്യങ്ങൾ പിടിച്ചിട്ട് അത് പബ്ലിഷ് ചെയ്തായിരുന്നു. എന്താണ് അവരുടെ ഉദ്ദേശം, എത്ര ഫണ്ട് വരുന്നുണ്ട്, ഇതെല്ലാം ഒളിക്യാമറ ദൃശ്യങ്ങളിൽ കിട്ടിയിരുന്നു. അപ്പോൾ അതിൽ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പ്രണയം മാത്രമേ ഉള്ളൂവെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം പൊതുവായിട്ട് ഏകദേശം തുല്യ നമ്പറിൽ പെൺകുട്ടികൾ പരസ്പരം പ്രണയം വന്ന് പോകാൻ സാധ്യതയുണ്ട്. ഇതങ്ങനെയല്ല. മാത്രമല്ല, ഈ പ്രണയമാണെങ്കിൽ മതം മാറ്റം അതിൻ്റെ ഒരു പ്രധാന ഭാഗമാക്കുന്ന എന്തിനാണ്? കണക്കുകൾ കൃത്യമായിട്ട് കിട്ടും. രജിസ്ട്രേഷൻ IGയുടെ ഓഫീസിൽ പോയാൽ ഓരോ മാസവും നടക്കുന്ന സ്പെഷ്യൽ മാരേജ് അനുസരിച്ച് ഇപ്പം അത് വരാൻ കാരണം തന്നെ ബഹ്മനടെക് ഹൈക്കോടതി, ഇത് ആദ്യം സിമ്പിൾ രജിസ്ട്രേഷൻ ആയിരുന്നു, അത് മാറ്റിയിട്ട് വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ടവരാണെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്താലേ
ശരിയാകുള്ളൂ എന്ന് ഓർഡർ ഇട്ടതിനു ശേഷമാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് ഈ വിവാഹങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കണക്കുകൾ കൃത്യമായിട്ട് ലഭ്യമാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇത് ലവ് ജിഹാദായി മാറുന്നത് എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം ഒരു മതത്തിലേക്ക് മാത്രമാണ് ഈ ഒഴുക്കുണ്ടാകുന്നത്. രണ്ടാമത്തെ കാര്യം പ്രണയമാണെങ്കിൽ ആവശ്യമില്ലാത്ത മതം മാറ്റം നിർബന്ധപൂർവം നടത്തപ്പെടുന്നു. മൂന്നാമത്തെ കാര്യം ഇതിൽ രണ്ട് വ്യക്തികളോ അവരുടെ കുടുംബങ്ങളോ അല്ലാതെ ഒന്നോ രണ്ടോ തീവ്രവാദ സംഘടനകളും വളരെയധികം പണമൊഴുക്കും ഉണ്ടാകുന്നു. ഇത് ഒക്കെ കാരണമാണ് ഇത് സാധാരണ ലവ് അല്ല എന്ന് പറയാൻ കാരണം. പിന്നെ അത് ഒരു സംഘടനയാണോ എന്ന് ചോദിച്ചാൽ അല്ല, അതൊരു ആക്ടിവിറ്റിയാണ്, ഒരു പ്രവർത്തനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനമുണ്ടെന്ന് അംഗീകരിക്കാനല്ലാതെ അങ്ങനെ ഒരു രജിസ്റ്റേർഡ് സംഘടനയുണ്ടെന്നോ അങ്ങനെയൊരു പ്രത്യേകം ഇതൊരു പ്രത്യേക ഒഫൻസായിട്ട് ആരും ഇതുവരെ കണക്കാക്കിയിട്ടില്ല. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള കേസിലും ഒന്നും ഈ ലവ് ജിഹാദ് എന്നുള്ള ടേം ഇല്ല. അത് ഏത് മതത്തിലേക്ക് പോകാനും അത് അതിനുവേണ്ടി വിവാഹം കഴിക്കുന്നത് കുറ്റകരമായിട്ടാണ് കാണുന്നത്. അത് ഇസ്ലാമിൽ നിന്ന് മറ്റു വിധത്തിൽ പോയാൽ ഓക്കെ. അപ്പൊ ഇതിൽ നമ്മൾ കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത്ര കാര്യങ്ങൾ കൊണ്ട് ഒരു മതത്തിലേക്ക് മാത്രം ഫ്ലോ ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ സംഘടിതമായിട്ടൊരു വിഭാഗം ഇതിനു വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഇനി സമയമുണ്ടെങ്കിൽ പിന്നീട് പറയാം. ഓക്കെ ഓക്കെ ഓക്കെ. ചിത്ര, വളരെ പെട്ടെന്ന് പറയും, എന്താണ് ഈ ഓ അബ്ദുള്ളയുടെ കൗണ്ടർ? അബ്ദുള്ള പറഞ്ഞതിന് മറുപടി പറയാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ബഹളം വെച്ചത് പറയും. 5000-ലധികം യുവതീ യുവാക്കളെ തിരിച്ചു കൊണ്ടുവന്നൊരു പ്രസ്ഥാനമാണ് ആർഷവിദ്യാസമാജം. എന്നാൽ ഇത് ആർഷവിദ്യാസമാജത്തിന് മാത്രം വിജയമായിട്ട് നമ്മൾ കാണുന്നില്ല. കാരണം ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കുട്ടി മതപരിവർത്തനം ചെയ്യപ്പെടുന്നു എന്നറിയുമ്പോൾ തന്നെ ആ കുട്ടിയുടെ ഡാറ്റ കളക്ട് ചെയ്ത് അതുപോലെ തന്നെ ആ കുട്ടിയുടെ മാതാപിതാക്കളോട് സംസാരിച്ച് നിയമസഹായം ചെയ്തുകൊണ്ട് അവരെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തിക്കുന്ന പല സംഘടനകളും ഇവിടെ സമൂഹത്തിലുണ്ട്. പല ഹിന്ദു സംഘടനകളും നമ്മുടെ അടുത്തേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നു. അങ്ങനെ കൊണ്ടുവരുന്ന കുട്ടികളെ വളരെ ക്ഷമാപൂർവ്വം അവരോട് സംസാരിച്ചുകൊണ്ട് അവർക്ക് കൗൺസിലിംഗ് കൊടുക്കുക എന്നുള്ള ഒരു പ്രക്രിയയാണ് ആർഷവിദ്യാസമാജം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ലവ് ജിഹാദ് ഉണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ആധികാരികമായിട്ട് പറയാൻ ഏറ്റവും അർഹരായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനമാണ് ആർഷവിദ്യാസമാജം. കാരണം കഴിഞ്ഞ ഇത്രയും 21 വർഷമായി ഇതുപോലെയുള്ള കേസുകൾ നമ്മൾ ധാരാളമാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതം ലവ് ജിഹാദ് മാത്രമല്ല, പക്ഷെ പല രീതിയിലും പല ഇൻ്റലക്ച്വൽ ജിഹാദ് വരുന്നുണ്ട്. എങ്കിലും മതപരിവർത്തനം ഈ ഒരു ലവ് ജിഹാദിലൂടെ പ്രണയത്തിലൂടെ മതം മാറുന്നതിൻ്റെ ധാരാളം ഉദാഹരണങ്ങൾ നമ്മുടെ സ്ഥാപനത്തിൽ വരുന്നുണ്ട്. നമ്മൾ ഇപ്പോഴും കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പേര് വിവരങ്ങൾ നമുക്ക് ഇപ്പോൾ തൽക്കാലം ഇവിടെ പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ ഓക്കെ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വരാം. വീണ്ടും ചർച്ചയിലേക്ക്. ശ്രീമതി ജെ കെ അംബിക, കേരളത്തിലെ ഈ പൊതു സാഹചര്യം, ഇതിൻ്റെ രാഷ്ട്രീയമായ ഒരു ഒരു ഫലം അല്ലെങ്കിൽ അതെന്തായിരിക്കും, എങ്ങനെ കാണുന്നു? ആദ്യം പറയട്ടെ, ശ്രീ ഒ അബ്ദുള്ളജി, അദ്ദേഹം പോയത് വളരെ നിർഭാഗ്യകരമാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടാവണം എന്നായിരുന്നു എനിക്ക് ആഗ്രഹം. കാരണം ഇത്രയും കാലം 10-20 വർഷമായിട്ട് ഹിന്ദു സമൂഹം അനുഭവിച്ചു കൊണ്ടിരുന്ന, നമ്മൾ ടോളറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന, എക്കോ വരുന്നു, ഇല്ല കുഴപ്പമില്ല, പറഞ്ഞോളൂ, കേൾക്കാം. നമ്മൾ ആ അനുഭവിച്ചു കൊണ്ടിരുന്നിരുന്ന ആ ഒരു ലവ് ജിഹാദ് എന്ന് ലവ് ജിഹാദ് എന്ന് പറയുന്ന ആ ഒരു സാധനം നമ്മൾ ഇത്രയും കാലം അനുഭവിച്ചിട്ട് ഈ ഒരു 2 മണിക്കൂർ ഇരുന്നിട്ട് നമ്മൾ അനുഭവിച്ച ആ കാര്യം അദ്ദേഹത്തിന് കേൾക്കാൻ പോലും പറ്റുന്നില്ല. അത്രയും അസഹിഷ്ണുവായിട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്. പക്ഷേ ഈ 10-20 വർഷമായിട്ട് നമ്മൾ അനുഭവിച്ച ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത് രണ്ടും ഇത് കേൾക്കാൻ വരെ അദ്ദേഹത്തിന് പറ്റുന്നില്ല എന്നുള്ളതാണ് അതൊന്ന്. ഇപ്പം നടക്കുന്ന ഈ ഒരു ഡിസ്കഷൻ എന്ന് പറയുന്നത് ലവ് ജിഹാദ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ഇല്ല, അങ്ങനൊരു സംഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലവ് ജിഹാദ് ഇല്ല. പക്ഷേ ഞാൻ പറയട്ടെ, ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് 2009 കെ ടി ശങ്കരന്റെ ജഡ്ജ്മെന്റിൽ പറയുന്ന ഒരു സെന്റൻസ് എന്താണെന്നറിയോ? There was a concerted effort to convert women with the blessings of some outfits. അതാണ് ആ ജഡ്ജ്മെന്റിലെ ഒരു സെന്റൻസ്. ആ അതിലെ വേറൊരു സെന്റൻസ് എന്ന് പറയുന്നത് കോൺസ്റ്റന്റ്ലി ഷെഹൻഷാ വേഴ്സസ് കേരള സ്റ്റേറ്റ് ആ ബെയിൽ അപ്ലിക്കേഷൻ, അതിൻ്റെ ബെയിൽ അപ്ലിക്കേഷനിൽ വിധി പറഞ്ഞ ജഡ്ജ്മെന്റിൽ വേറൊരു സെന്റൻസ് കോൺസ്റ്റന്റ്ലി കമ്പെല്ലിംഗ് ദ ഗേൾ ടു കൺവേർട്ട് ടു ഇസ്ലാം.
പിന്നെ ഉമ്മൻ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി 25ാം തീയതി ജൂൺ 2014 25ാം തീയതി നിയമസഭയിൽ വെച്ച് ഒരു ഡോക്യുമെന്റിന്റെ നമ്പേഴ്സിന്റെ കൂടെ അദ്ദേഹം പറഞ്ഞ ഒരു സെന്റൻസ് ഓർഗനൈസ്ഡ് എല്ലായിടത്തും ഓർഗനൈസ്ഡ് എഫേർട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല അതുപോലെ തന്നെ എൻഐഎ ഓഗസ്റ്റ് 2017 ൽ പറഞ്ഞ ഒരു വേറൊരു സാധനം ഇറ്റ് ഹാസ് ഡിറ്റക്റ്റഡ് എ പാറ്റേൺ എമർജിങ് ഇൻ കേരള ഇറ്റ് വിച്ച് ഈസ് ആക്ച്വലി നോട്ട് ആൻ ഐസൊലേറ്റഡ് ഇൻസിഡന്റ് അപ്പോൾ എല്ലായിടത്തും പറയുന്ന ഒരു സാധനം ഓർഗനൈസ്ഡ് എഫേർട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല ഐസൊലേറ്റഡ് അല്ല പിന്നെ ജസ്റ്റിസ് കെ ടി ശങ്കരൻ പറഞ്ഞ കൺസേർട്ടഡ് എഫേർട്ട് വിത്ത് ദ ബ്ലെസ്സിങ്സ് ഓഫ് സം ഔട്ട്ഫിറ്റ്സ് എല്ലായിടത്തും ഇത് ഓർഗനൈസ്ഡ് എഫേർട്ട് ഇല്ല എന്ന് പറയുമ്പം എഫേർട്ട് ഉണ്ട് ഉടായിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഉടായിപ്പ് തെളിയിക്കാൻ പറ്റുമോ എന്താ ഉടായിപ്പ് ഉടായിപ്പ് ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം കുറ്റകരമാണോ അല്ല അതേപോലെ മാഫിയ എന്താ മാഫിയ മാഫിയ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ടോ ഇല്ല അപ്പൊ മാഫിയ എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം കുറ്റകരമാണോ അല്ല അപ്പൊ ഇതേപോലെ ഒരു ഉടായിപ്പാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഈ ഉടായിപ്പ് നമുക്ക് ഇങ്ങനെ ഒരു സംഘടന ഇല്ലാത്തത് കൊണ്ട് തന്നെ ലവ് ജിഹാദ് ഇല്ലാന്നേ പറയാൻ പറ്റുള്ളൂ ഇതൊക്കെ ബോധപൂർവം ഹിന്ദു മതത്തിലെ സ്ത്രീകളെ അല്ലെങ്കിൽ പെൺകുട്ടികളെ മതം മാറ്റുന്ന ഒരു എഫേർട്ട് അല്ലെങ്കിൽ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു ശ്രമം ഇതാണ് ലവ് ജിഹാദ് ലവ് ജിഹാദ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് തന്നെ ഞാനും പറയുള്ളൂ അത് തന്നെയാണ് രാജ്നാഥ് സിംഗ് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് അന്ന് പറഞ്ഞതും അതിനുശേഷം പിന്നെ ഈവൻ ബഹുമാനപ്പെട്ട മന്ത്രി കിഷൻ റെഡ്ഡി പാർലമെന്റിൽ പറഞ്ഞിട്ട് ബെന്നി ബെഹനാന്റെ ചോദ്യത്തിന് ഉത്തരായിട്ട് അപ്പൊ എല്ലാവർക്കും എൻഐഎ പറഞ്ഞു ലവ് ജിഹാദ് ഇല്ലാന്ന് ലവ് ജിഹാദ് ഇല്ലാന്ന് ഞാനും പറയുള്ളൂ പക്ഷെ ആ ശ്രമം അതിനുവേണ്ടി ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് പക്ഷേ നമുക്കത് തെളിയിക്കാൻ പറ്റുന്നില്ല എന്തുകൊണ്ടാണ് തെളിയിക്കാൻ പറ്റാത്തത് അത് സിസ്റ്റത്തിന്റെ ലോ ആൻഡ് ഓർഡർ സിസ്റ്റത്തിന്റെ ഒരു വീഴ്ചയാണ് അത് ഇന്ത്യയിലായാലും കേരളത്തിലായാലും നമുക്ക് അതിന് മാത്രമുള്ള തെളിവുകൾ സംഘടിപ്പിക്കാൻ പറ്റുന്നില്ല ലോ ആൻഡ് ഓർഡർ സിസ്റ്റം സപ്പോർട്ട് ചെയ്യുന്നില്ല നമ്മളെ അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്തുകൊണ്ടാണ് അത് തെളിയിക്കാൻ പറ്റാത്തതെന്നുള്ളതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് അതൊന്നും ഇപ്പം എനിക്കവിടെ പറയാൻ പറ്റില്ല കാരണം എന്തെങ്കിലും തെളിവുകളില്ല ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നാളെ അത് പ്രശ്നമാവും കാരണം എൻ്റെ ഞാൻ പറയുന്ന സാധനം തെളിയിക്കാൻ എന്തെങ്കിലും ഇല്ല പോയിന്റ്സ് അപ്പം ലവ് ജിഹാദ് എന്ന് പറയുന്ന അദ്ദേഹം ഈ പറയുന്ന ഇല്ല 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 എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ അതുപോലെ തന്നെ ഇപ്പൊ അനഘയുടെ കേസ് എത്രയോ പെൺകുട്ടികൾ ഇതേപോലെ കേസ് ഞാനൊരു 10-12 വർഷമായിട്ട് ഇത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് അനഘ പറഞ്ഞത് കൃത്യമാണ് ഇത് ഈ പാറ്റേൺ ആണ് നമ്മുടെ കുട്ടികളുടെ ഇതേപോലെ മതം മാറിപ്പോയവരാണ് അഖില ഹാദിയ എങ്ങനെയാണ് മതം മാറിയത് ഹോസ്റ്റലിലെ രണ്ട് കുട്ടികളുടെ രണ്ട് സഹപാഠികളുടെ ബ്രെയിൻ വാഷിലാണ് ഈ അഖില ഹാദിയ മതം മാറുന്നത് നിമിഷ ഫാത്തിമ മതം മാറുന്നത് ഇത് മാത്രമല്ല 2008 അമ്പലപ്പുഴയിൽ 3 കുട്ടികൾ സ്കൂളിൽ പിന്നെ ആത്മഹത്യ ചെയ്തു തൂങ്ങി മരിച്ചു ഈ കുട്ടികളുടെ കേസിൽ 2 മുസ്ലിം ആൺകുട്ടികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു 13 വർഷമായിട്ട് ഈ കേസ് തെളിയിക്കപ്പെട്ടിട്ടില്ല അവരെ എന്നിട്ട് ജാമ്യത്തിൽ വിട്ടതിന് ശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് ആ കേസ് എവിടെ എത്തിയിട്ടില്ല ഒരു കേസും ഈ ലവ് ജിഹാദിന്റെ പുറകിൽ ഉണ്ടാകുന്ന ഒരു കേസിലെയും അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല വേറൊരു അനഘ മഹാരാജാസ് കോളേജിൽ പഠിച്ച അനഘ നിലത്ത് കാല് മുട്ടുന്ന രീതിയിൽ തൂങ്ങി മരിച്ചു മുടിയൊക്കെ മുട്ട അടിച്ചിട്ട് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും കാരണമായ ആ ഖലീൽ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ ഒരു ക്രിമിനൽ ആണ് ഹാബിച്വൽ ക്രിമിനൽ ആയിരുന്നു അയാള് 2-3 ആൾക്കാരുടെ ഓൾറെഡി മർഡർ അനഘ കേസുകളും തെളിയിക്കപ്പെടുന്നില്ല എന്തുകൊണ്ടാണ് തെളിയിക്കപ്പെടാത്തത് അതുകൊണ്ട് തന്നെ ഈ കേസുകളൊന്നും അനുജ യെസ് യെസ് അനുജ കറക്റ്റ് അപ്പോ ഈ കേസുകളൊന്നും തെളിയിക്കപ്പെടാത്തത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ലവ് ജിഹാദ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റാത്തതും ഓക്കെ ഓക്കെ വീണ്ടും വരാം ശ്രീ കവിൻ ഇതിന്റെ പൊളിറ്റിക്സ് ആണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കേരളത്തിൽ ഒരു പുതിയ പോളറൈസേഷൻ അനിവാര്യമാകുന്നു ഒരു ധ്രുവീകരണം കേരളത്തിലെ ഹിന്ദു സമൂഹവും ക്രൈസ്തവ സമൂഹവുമാണ് ഈ ഈ വേട്ടക്കിരയാകുന്നത് എന്താണ് വഴി എന്ത് ചെയ്യാൻ കഴിയും തീർച്ചയായും താങ്കൾ പറഞ്ഞത് ശരി തന്നെയാണ് ഓ അബ്ദുള്ളായി ചർച്ചയിൽ നിന്ന് പോയത് വളരെ നിർഭാഗ്യകരമായി പോയി യോദ്ധ എന്ന സിനിമയിൽ കാവിലെ പാട്ടു മത്സരത്തിന് മുമ്പ് ജഗതിയും മോഹൻലാലുമായിട്ട് ചെസ്സ് കളിക്കുന്ന ഒരു രംഗമുണ്ട് അവിടെ എല്ലാ വഴിയിൽ നിന്നും പൂട്ടിക്കഴിയുമ്പോൾ വേറെ വഴിയൊന്നുമില്ല
ജയിക്കാൻ ഒരിക്കലും വഴിയില്ലാന്നപ്പോൾ കള്ളക്കളി കള്ളക്കളി എന്ന് പറഞ്ഞ് കരിക്കളെല്ലാം തട്ടിത്തെറിപ്പിക്കുന്ന ആ ഒരു സീനാണ് ഈ ഓബ്ദുള്ള ഈ പോക്ക് കണ്ടത്. അദ്ദേഹം ചർച്ചയിൽ നിന്ന് പോയെങ്കിലും ഇപ്പോൾ നമ്മുടെ ജനന്റെ വാച്ചിയിലുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചർച്ചയുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇലക്ഷനിൽ ഇത് പ്രതിഫലിക്കും. രണ്ട് പ്രബല സമുദായങ്ങൾ ക്രിസ്ത്യൻ സമുദായവും ഹിന്ദു സമുദായവും കഴിഞ്ഞ 10-25 വർഷങ്ങളായി 15-20 വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശങ്കപ്പെടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഇതുവരെ ഇരു മുന്നണികളും അതിന് യാതൊരുവിധ പ്രാധാന്യവും കൊടുക്കാതെ അതിനെ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലനം ഈ വരുന്ന ഇലക്ഷനിൽ പ്രതിഫലിക്കും എന്നുള്ളത് ഉറപ്പായതുകൊണ്ടാണ് കഴിഞ്ഞ 1-2 മാസമായിട്ട് ഏകദേശം 1.5-2 മാസമായി ഇതിനെ വെളിപ്പിക്കാനുള്ള പല ശ്രമങ്ങളാണ് പല ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മുടെ മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മർക്ക് മുന്നിൽ ശിഖണ്ഡിയെ നിർത്തി യുദ്ധം ചെയ്തതുപോലെയാണ് മുസ്ലിം ലീഗും ചില അവരുമായിട്ട് കണക്ഷനുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വെളിപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ സുരേന്ദ്രനെതിരെ SDPയും മുസ്ലിം ലീഗും ഒന്നിച്ച് മത്സരിക്കുന്നു. കാര്യം ഇവരെല്ലാം ഒറ്റക്കെട്ടാണെന്നുള്ളത് നമ്മൾക്കറിയാം. അന്തർധാര സജീവമാണ്, പ്രത്യക്ഷത്തിൽ ഇവർ അകന്നു നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മുസ്ലിം സംഘടനകളും ഈ മുസ്ലിം ലീഗും ഒന്നും നേരിട്ട് ഈ വിഷയത്തിൽ മറുപടി അവരുടെ നേതാക്കൾ ആരും മറുപടി പറയുന്നില്ല. പറയുന്നതെല്ലാം ഹിന്ദു ക്രിസ്ത്യൻ നാമധാരികളായിട്ടുള്ള രാഷ്ട്രീയക്കാരെയും MPമാരെയും MLAമാരെയും വിലക്കെടുത്തുകൊണ്ടാണ്. പിന്നെ ഓബ്ദുള്ള സൂചിപ്പിച്ചതുപോലെ നിരണം ഭദ്രാസനൻ ഒരു മാർ കുർലോസ് ഗീർവാണം അല്ല സോറി ഗീവറീസ് കുർലോസ് എന്ന് പറഞ്ഞ മെത്രാൻ ഇതുപോലുള്ള ഒരു പ്രയോജനമില്ലാത്ത ചില പാഴ് ജന്മങ്ങൾ എല്ലാ മതവിഭാഗങ്ങളിലും ഉണ്ടാവും. അത്തരത്തിലൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് സിറിയയിലെ അന്ത്യോക്കിയായിരുന്നു. അവിടെ ഇതുപോലെ മതേതരം പറഞ്ഞ അവസാനം IS കയറി നിരത്തി ആ ആസ്ഥാനമില്ല. അവിടുന്ന് ജീവനും കൊണ്ടോടി യൂറോപ്യൻ രാജ്യങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് ശ്രീ മാർ കുർലോസിൻ്റെ മെയിൻ ആൾക്കാർ. എന്നിട്ടാണ് ഇവിടെ ഇരുന്ന് നിന്ന് ഈന്തപ്പഴത്തിനും ചെറുതേനിനും വേണ്ടിയിട്ട് ഈ ലൗ ജിഹാദ് ഇല്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തോടൊക്കെ നമ്മൾക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ അബ്ദുള്ള. അപ്പം ഈ ഇത് ഇലക്ഷനിൽ പ്രതിഫലിക്കും എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഇത് വെളിപ്പിക്കാനായിട്ട് ഇവർ പല ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അത് UDFന്റെ ഭാഗത്തു നിന്നാണ് ആദ്യം തുടങ്ങിയത്. ബെന്നി ബെഹനാനെ കൊണ്ട് ലവ് ജിഹാദ് ഉണ്ടോ എന്നൊരു ചോദ്യം ലോക്സഭയിൽ ചോദിപ്പിച്ചു. അതിനുശേഷം ആൻഡോ എബ്രഹാം അതുപോലുള്ളവരെ കൊണ്ട് ചോദിപ്പിച്ചു. മറ്റൊരു ചർച്ചയിൽ വന്നിരുന്ന ജോസഫ് വാഴക്കൻ ഏഷ്യാനെറ്റിൻ്റെ ഒരു ചർച്ചയിൽ ഇരുന്ന് പറഞ്ഞത് ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ ഇവിടെ ഇല്ല, അത് സംഘപരിവാർ സൃഷ്ടിയാണ്. ഹഗിയ സോഫിയ എന്ന് പറയുന്നത് തങ്ങളുടെ നിലപാടാണ് ശരി, 80-20% മുസ്ലിം ലീഗ് പറയുന്നതാണ് ശരി. ഇതെല്ലാം ഇപ്പോൾ ജോസഫ് വാഴക്കൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് മാറ്റി പറയുകയാണ്. എന്താ കാരണം? ജയിക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല. കാരണം അതിൽ ഏറ്റവും അധികം കാഞ്ഞിരപ്പള്ളി ഏറ്റവും കാഞ്ഞിരപ്പള്ളി ഏറ്റവും അധികം ലവ് ജിഹാദിൽ ഏറ്റവും അധികം ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇരയായിട്ടുള്ള ഒരു സ്ഥലമാണ് കാഞ്ഞിരപ്പള്ളി. ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ പോലും ബലമായി കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ക്രിസ്ത്യൻ പെൺകുട്ടികളെ പിടിച്ചിറക്കി കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് നടത്തിയ ചരിത്രങ്ങൾ വരെയുണ്ട്. അപ്പോൾ അവിടെ തോൽവി ഉറപ്പായപ്പോഴാണ് ലവ് ജിഹാദ് അന്വേഷിക്കണമെന്നും 80-20 അനുവാദം വിഷയം അനീതിയാണെന്നൊക്കെ ജോസഫ് വാഴക്കിന് തോന്നിയത്. അപ്പം ഇത്തരം വിഷയങ്ങളിൽ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ആ ഒരു അവരുടെ ആ ഒരു മനസാക്ഷിയിലെ ആ ഒരു വിദ്വേഷം, ആ ഒരു വെറുപ്പ്, അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കും എന്ന് കണ്ടതുകൊണ്ടാണ് ലവ് ജിഹാദ് ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. സത്യത്തിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയാണ്. ഇവർ വെളുപ്പിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ഇഴകീറി ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ കഴിഞ്ഞ് ഇലക്ഷനാണ്. എന്നിട്ടും ഇവിടെ ലവ് ജിഹാദ് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ലവ് ജിഹാദ് വിഷയം ഈ ഇലക്ഷനിൽ നല്ല രീതിയിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും തീർച്ചയായിട്ടും. കാര്യം ഇരു മുന്നണികളിൽ നിന്നും LDFൽ നിന്നാണെങ്കിൽ വിജയരാഘവൻ പറഞ്ഞു കഴിഞ്ഞു ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്നുള്ളത്. ജോസ് കെ മാണി PC ജോർജിൻ്റെ നിലപാടുകളും ഇത് പാർലമെൻറ്റിൽ ഒരു MP ചോദിച്ച 80-20 വിഷയത്തിലെ ചോദ്യമൊക്കെ കണ്ടുകൊണ്ട് അവർക്ക് പിന്നിൽ ഒരു ധ്രുവീകരണം നടക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് അതുപോലൊരു ധ്രുവീകരണം നടത്തി വോട്ടാക്കി മാറ്റാനുള്ള ശ്രമമാണ് ജോസ് കെ മാണി ലവ് ജിഹാദ് വിഷയത്തിൽ നടത്തിയത്. പക്ഷേ ഇസ്ലാമിക സംഘടനകൾക്ക് വേണ്ടിയിട്ട് പിണറായി വിജയൻ്റെ കണ്ണുരട്ടലിൽ വീണുകൊണ്ടാണ് ജോസ് കെ മാണി 24 മണിക്കൂറിനുള്ളിൽ മലക്കം മറിയേണ്ടി വന്നത്. അതുകൊണ്ട് ആ ഒരു മുന്നണിയിൽ നിന്നും UDFൽ നിന്നും
ഈ ഒരു വിഷയത്തിൽ ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ യാതൊരുവിധ സപ്പോർട്ടും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളീയ സമൂഹം തങ്ങളുടെ പെൺമക്കളെ സ്നേഹിക്കുന്ന സമൂഹം ഈ തിരഞ്ഞെടുപ്പിൽ ലവ് ജിഹാദിനെതിരെ വിധി എഴുതും. കാരണം ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഒരു തീവ്രവാദമാണ് ഇല്ല എന്ന് ആരൊക്കെ പറഞ്ഞാലും ശരി അത്തരത്തിലൊരു പ്രവൃത്തി ഇവിടെ നടക്കുന്നുണ്ട്. അതിന് മാറി മാറി ഭരിക്കുന്ന എല്ലാ ഗവൺമെൻറ്റുകളും അതിന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ 2020 73 വിവാഹങ്ങളുടെ തന്നെ ഞങ്ങളുടെ കയ്യിൽ ഹിന്ദു പെൺകുട്ടികളുടെ രജിസ്ട്രേഷൻ അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ആൾക്കാരെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ സംഘടന ഇരുത്തിയിട്ടുണ്ടായിരുന്നു നോക്കാനായിട്ട്. അപ്പം നോക്കി അത്തരത്തിൽ വെബ്സൈറ്റിൽ വീഴുമ്പോൾ തന്നെ ഞങ്ങൾ ആ അഡ്രസ്സ് തപ്പിയെടുക്കും. ആ അഡ്രസ്സുമായിട്ട് ആ പെൺകുട്ടിയുടെ അടുത്തുള്ള ഇടവകയിലെ അച്ഛനെ പോയി കാണും. ആ അച്ഛൻ വഴി ആ പെൺകുട്ടിയുടെ വീടിൽ വിവരം അറിയിക്കും. അങ്ങനെ പല പെൺകുട്ടികളെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഹിന്ദു പെൺകുട്ടികളുടെ കാണുകയാണെങ്കിൽ അത് ഹിന്ദു സംഘടനകളെ ഞങ്ങൾ വിവരം അറിയിക്കാറുണ്ടായിരുന്നു. അത്തരത്തിൽ 72 പെൺകുട്ടികളുടെ ഡേറ്റകൾ രജിസ്റ്റർ മാരേജ് ചെയ്തതിൻ്റെ ഡേറ്റകൾ വന്നു. എല്ലാം 18 വയസ്സ് തികഞ്ഞ പെൺകുട്ടികളാണ്. അത്തരത്തിൽ ഇങ്ങനെ കണ്ട് ഇതിന് പ്രതിരോധം എടുക്കുന്നു എന്നും മനസ്സിലാക്കിയപ്പോഴാണ് ഈ ഒരു പരാതി ഫാബ്രിക്കേറ്റ് ചെയ്തുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് ഒരു പെൺകുട്ടി, ഒരു ഇടതുപക്ഷ അനുഭാവിയായ ഒരു പെൺകുട്ടിയുടെ ഒരു പരാതിയുടെ പേരിൽ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ജി സുധാകരൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നത് നോട്ടിഫിക്കേഷൻ ഇടുന്നത് നിർത്തലാക്കി. പക്ഷേ അത് വിവരാവകാശ നിയമപ്രകാരം അന്വേഷിച്ചപ്പോൾ വാക്കാലുള്ള നിർദ്ദേശമല്ലാതെ രേഖാമൂലം ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല. കാരണം കേന്ദ്രത്തിൻ്റെ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്, ഇത്തരത്തിലുള്ള ഏത് ഇത് വന്നാലും അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം എന്നുള്ളത്. അപ്പം ഇത്തരത്തിൽ ഇവർക്ക് അനുകൂലമാകുന്ന നിലപാടുകളാണ് മാറി മാറി വരുന്ന രണ്ട് ഗവൺമെൻറ്റുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചു വെച്ചിരിക്കുന്ന വീണ്ടും ചർച്ചയിലേക്ക്, നമ്മൾ ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. അനഘ, അനഘയ്ക്ക് ഓ അബ്ദുള്ള പറഞ്ഞതിന് മറുപടി പറയുന്നതിനൊപ്പം അബ്ദുള്ള പറഞ്ഞത് അനഘയ്ക്ക് ഇസ്ലാം മതത്തോട് പ്രണയമായിരുന്നു എന്നുള്ള രീതിയിലാണ്. എന്താണ് ഈ ലവ് ജിഹാദിൻ്റെ മോഡസ് ഓപ്പറാൻഡി? എങ്ങനെയാണ് അനഘയോടൊപ്പമുള്ള ആൾക്കാരെയും അനഘയെയും ഒക്കെ തന്നെ ഇവർ വഴിതെറ്റിച്ചത്? അബ്ദുള്ള സാറോട് ചോദിക്കാനുള്ളത്, അദ്ദേഹം കുറേ തവണയെ പറയുന്നു ലവ് ജിഹാദ് ഇല്ല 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 എന്ന്. ആ ഒരു പദമാണ് താങ്കളെ അലോസരപ്പെടുത്തുന്നതെങ്കിൽ ആ പദം ഒഴിവാക്കാം. പക്ഷേ പ്രണയം നടിച്ചും വിവാഹ അഭ്യർത്ഥനകൾ നടത്തിയും വിവാഹ വാഗ്ദാനങ്ങൾ കൊടുത്തും ലൈംഗിക ചൂഷണത്തിലൂടെയും കൃത്യവും സംഘടിതവുമായ മതപരിവർത്തന ശ്രമങ്ങൾ നടത്തുന്നില്ലേ? അതിന് ഏറ്റവും വലിയ തെളിവുകളാണ് ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മതപരിവർത്തന കേന്ദ്രങ്ങളായ തർബിയത്തുൽ, കോഴിക്കോടുള്ള തർബിയത്തുൽ ഇസ്ലാമിക് സഭയാണെന്നുണ്ടെങ്കിലും മൗനത്തുൽ ഇസ്ലാമിക് സഭയാണെന്നുണ്ടെങ്കിലും സത്യസരണി പോലെയുള്ള സ്ഥലങ്ങളിലും അവിടുത്തെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 90% തൻ്റെ പങ്കാളിക്ക് വേണ്ടി അല്ലെങ്കിൽ കാമുകന് വേണ്ടി ഭർത്താവിന് വേണ്ടി മതം മാറാൻ നിൽക്കുന്ന പെൺകുട്ടികൾ തന്നെയാണ് അവിടെ ഏറ്റവും അധികം. 10% മാത്രമേ ഇൻ്റലക്ച്വലായി പഠിച്ചു പോകുന്നുള്ളൂ. ഇത് തന്നെ ഏറ്റവും വലിയ തെളിവല്ലേ ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ളതിന്? ഇനി ഒരു കാര്യം, പ്രണയത്തെ നമ്മൾ എതിർക്കുന്നില്ല. മതപരിവർത്തനം, ഭരണഘടന അനുസരിച്ച് ഒരു പൗരന് ഏത് മതം സ്വീകരിക്കാനും അവകാശമുണ്ട്. എന്നാൽ പ്രണയം ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ? വിവാഹത്തിന് മുമ്പുള്ള പ്രണയം ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. അതേപോലെ മതപരിവർത്തനം, ഒരാൾക്ക് ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് നമ്മുടെ ഭരണഘടന പോലും അംഗീകരിക്കുന്നു. എന്നാൽ അള്ളാഹു ഖുറാനിൽ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. മുർത്തദ്, മതപരിത്യാഗിയെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ ആയത്തെ സഹിതം വേണമെങ്കിൽ പറയാം. ഖുറാനിൽ 16 അത് 16 106 വചനമാണ്. വല്ലവനും അള്ളാഹുവിൽ വിശ്വസിച്ച ശേഷം അവനെ നിഷേധിച്ച് സത്യവിശ്വാസത്തിൽ സമാധാന ചിത്തനായിരിക്കുമ്പോൾ നിർബന്ധിക്കപ്പെട്ട അവനൊഴികെ പിന്നെയോ തുറന്ന മനസ്സോടെ തന്നെ സത്യത്തെ നിഷേധിച്ചവർക്കാണ് അള്ളാഹുവിങ്കിൽ നിന്ന് കോപമുള്ളത്, അവർക്ക് കഠോര ശിക്ഷ. അതുപോലെ തന്നെ പറയുന്നു, ഹദീസിൽ പറയുന്നു, ഇബ്നു അബ്ബാസ് പറയുന്നു, ഒരു സംഘം ആളുകളെ അലി തീയിലിട്ട് കൊന്നുകളഞ്ഞ വാർത്ത അറിഞ്ഞപ്പോൾ ഇബ്നു അബ്ബാസ് പറഞ്ഞു, അലിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവരെ തീയിലിട്ട് കൊല്ലുകയില്ലായിരുന്നു. വല്ലവനും തൻ്റെ ദീൻ മാറ്റിയാൽ അവനെ കൊന്നുകളയുക എന്ന് തിരുമേനി അരുളിയതനുസരിച്ച് അവരെ ഞാൻ മറ്റു വിധത്തിൽ കൊലപ്പെടുത്തുകയാണ് ചെയ്യുക. അള്ളാഹു ശിക്ഷിക്കും പോലെ തീ കൊണ്ട് ആരെയും ശിക്ഷിക്കരുത് എന്ന് തിരുമേനി കൽപ്പിച്ചിട്ടുണ്ട്. ഇനി അടുത്തത്, അബ്ദുള്ള സാറ് പറഞ്ഞു, ഞാൻ ഇസ്ലാമിലേക്ക് മാറിയപ്പോൾ ഏറ്റവും കൂടുതൽ മാതാപിതാക്കളോട് ബഹുമാനമായിരിക്കും ഇരുന്ന് ഉണ്ടായിട്ടുണ്ടാവാന്ന്. ഒരിക്കലുമല്ല, ഈ വചനങ്ങളൊന്ന് കേൾക്കണം.
ഒമ്പതാം അധ്യായം 23ാം വചനം സത്യവിശ്വാസികളെ നിങ്ങളുടെ പിതാക്കളും നിങ്ങളുടെ സഹോദരങ്ങളും സത്യവിശ്വാസത്തേക്കാൾ സത്യനിഷേധത്തെ പ്രിയങ്കരമായി കരുതുകയാണെങ്കിൽ അവരെ നിങ്ങൾ രക്ഷകർത്താക്കളായി സ്വീകരിക്കരുത് അല്ലാഹുവിലും അടുത്ത വചനം 58ാം അധ്യായം 22ാം വചനം അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു ജനത അല്ലാഹുവിനെയും അവന്റെ ദൂതനെയും എതിർത്ത് നിൽക്കുന്നവരുമായി മൈത്രി ബന്ധം പുലർത്തിപ്പോരുന്നത് നീ കാണുകയില്ല അത് സ്വപിതാക്കളോ സന്താനങ്ങളോ സ്വസഹോദരന്മാരോ അടുത്ത കുടുംബാംഗങ്ങളോ ആണെങ്കിലും ശരി ഇതൊക്കെ പഠിച്ച് എനിക്ക് എങ്ങനെയാണ് അബ്ദുള്ള സാർ കുടുംബത്തോട് ബഹുമാനവും സ്നേഹം തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുക ഇനി അടുത്തത് ജിഹാദ് ജിഹാദ് ഇവര് ലവ് ജിഹാദ് നമ്മൾ എതിർക്കാൻ കാര്യമെന്താ എന്നുള്ളൊരു കാര്യം ചോദിച്ചു മതപരിവർത്തനം നമ്മൾ ഒരിക്കലും എതിർക്കുന്നില്ല പക്ഷേ വ്യക്തിക്കോ സമാജത്തിനോ രാഷ്ട്രത്തിനോ തന്നെ ഒരു ഗുണവുമില്ല നേരെ മറിച്ച് ദോഷം മാത്രമേ ഒരു മതപരിവർത്തനം കൊണ്ടുണ്ടാകുന്നുള്ളൂ എങ്കിൽ പിന്നെ നമ്മൾ അതെന്തിന് പ്രോത്സാഹിപ്പിക്കണം ഒറ്റ കാര്യം അനഘ എന്തായിരുന്നു വീട്ടിൻ്റെ ഒരു സ്ഥിതി കുടുംബം തകരുന്ന ഒരവസ്ഥയിലേക്കാണോ പോയത് തീർച്ചയായും വളരെ മോശമായ ഒരു സ്ഥിതിയിലായിരുന്നു അവർ എൻ്റെ മുമ്പിൽ ആത്മഹത്യ വരെ ചെയ്യാൻ തയ്യാറായി നിൽക്കുമായിരുന്നു ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും ആത്മഹത്യ ചെയ്യും എന്ന നിലയിൽ തന്നെയായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത് പക്ഷേ ഞാൻ പഠിച്ച ഇസ്ലാം അനുസരിച്ച് അവർ എങ്ങനെയായാലും അവർ നരകത്തിൽ പോകേണ്ടവരാണ് അപ്പോൾ അവരെങ്ങനെ മരിച്ചാലും എനിക്ക് പ്രശ്നമില്ല അവരെൻ്റെ ആരുമല്ല എന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്കുണ്ടായിരുന്നത് തീർച്ചയായും മനസ്സ് അങ്ങനെ മാറ്റപ്പെട്ടു മാത്രമല്ല ഞാൻ എൻ്റെ പരമാവധി എൻ്റെ വീട്ടുകാരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഞാൻ എൻ്റെ പരമാവധി ശ്രമിച്ചിരുന്നു എൻ്റെ അനിയത്തി കുറേയൊക്കെ സ്വാധീനപ്പെട്ടിരുന്നു എങ്കിലും അവൾ അധികം മുന്നോട്ട് പോയില്ല അതിനു മുമ്പ് തന്നെ ആർഷവിദ്യാസമൂഹത്തിലേക്ക് എത്തിച്ചിരുന്നു ഓക്കെ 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 ഡോക്ടർ സിംഗുമാർ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കൃത്യമായ വിവരണമാണ് ആ വിക്ടിം എന്നുള്ള നിലയിൽ ഇര എന്നുള്ള നിലയിലാണ് അനഘ ഇതിനെക്കുറിച്ച് ഇവിടെ പറഞ്ഞത് കേരളത്തിലെ ഒരു പുതിയ രാഷ്ട്രീയ ധ്രുവീകരണം അല്ലെങ്കിൽ കേരളത്തിലെ ഒരു പുതിയ ട്രെൻഡ് ഇപ്പോൾ വന്നിരിക്കുന്നു എങ്ങനെയാണ് അങ്ങ് കാണുന്നത് ശ്രീ ഇ ശ്രീധരനും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും ഡോക്ടർ അബ്ദുൾ സലാം ഒക്കെ അടക്കമുള്ള നല്ല വളരെ വിദ്യാസമ്പന്നരായ ഇന്ത്യക്ക് മുഴുവൻ മാതൃകയായ ആൾക്കാർ എൻ ഡി എയിലൂടെ വരുന്നു ഈ രീതിയിൽ എല്ലാ മതക്കാരെ ഒന്നിച്ച് കാണുന്ന ഒരു ദർശനം അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ സമവാക്യം ഇന്നത്തെ സാഹചര്യത്തിൽ അനിവാര്യമല്ലേ തീർച്ചയായിട്ടും അത് തന്നെയാണ് വേണ്ടത് മാത്രമല്ല ഈ സംഭവങ്ങൾ നടക്കുന്നത് ശ്രീ കെവിൻ പീറ്ററും ഇപ്പോൾ അനഖയൊക്കെ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ഇത് 1996 ജമിയത്തുൽ ഇഷാനിയ എന്നൊരു കേസ് അതിനെപ്പറ്റി അന്വേഷിക്കുമ്പോൾ ഞാൻ കണ്ടതാണ് അന്നും അവർ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ മുസ്ലിം സ്ത്രീകളായിട്ട് ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സംശയിക്കുന്ന ആ രാജീവ് മാണി താമി മോഹനേന്ദ്രൻ സന്തോഷ് ഇവരെല്ലാം കൊലപ്പെടുത്തിയ കേസുകളായിരുന്നു അപ്പോൾ ഇത് മറ്റൊരു ഭാഗത്തേക്കാണെങ്കിൽ കൊലപാതകം നടത്താം ഇപ്പോൾ ബാലകൃഷ്ണൻ കോഴിക്കോടുണ്ടായിരുന്നു ഇപ്പോൾ പാലക്കാട്ടിൽ നിന്ന് ഇതുപോലൊരു സംഭവം വന്നായിരുന്നു അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ പ്രണയത്തിനൊന്നും ആരും എതിരല്ല അത് പക്ഷേ സ്വാഭാവികമായിട്ടുണ്ടാകണം അത് ഒരു ജനസംഖ്യാ വർധനവിന് ആധാരമായിട്ടുള്ള വിധത്തിൽ ജനങ്ങളെ മാറ്റാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാക്കരുത് ഇത് പ്രധാനമായിട്ടും അതിനാണ് അതായത് ഒരു മതത്തിൽ ജനസംഖ്യ കുറയ്ക്കുന്നതിനും മറ്റൊരു മതത്തിൽ കൂട്ടുന്നതിനുമുള്ള ഒരു സംവിധാനം കൂടിയായിട്ടാണ് ഇത് ഉപയോഗിക്കപ്പെടുന്നത് ഈ സംഘടിതമായ രീതിയിൽ ഇത് ജനങ്ങൾ മനസ്സിലാക്കി വരുന്നുണ്ട് എനിക്ക് തോന്നുന്നു NDA അതിൻ്റെ പ്രകടന പത്രികയിൽ കൃത്യമായിട്ട് തന്നെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് ഈ അസത്യത്തെ മൂടി വെച്ചിട്ടുള്ള അതായത് ഈ ചില വോട്ട് ബാങ്കുകൾക്ക് വേണ്ടി ഈ സത്യങ്ങളെ മുഴുവൻ മൂടി വെച്ച് ഈ രാഷ്ട്രത്തിൻ്റെ സുരക്ഷ തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇല്ലാതാകും ജനങ്ങൾ കൂടുതൽ കൂടുതൽ ഇത് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് തുടങ്ങുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിൻ്റെ ഫലമായിട്ട് ഈ 6ാം തീയതിയും അതിൻ്റെ കുറേയൊക്കെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കണം ഈ ക്രിസ്തീയ സമൂഹത്തോടങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഡോക്ടർ സിംഗുമാർ പറയൂ എന്താണ് ചോദ്യം മനസ്സിലായില്ല ക്രിസ്തീയ സമൂഹത്തോട് ഇക്കാര്യത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത് അങ്ങേക്ക് തീർച്ചയായിട്ടും അവർ ലബനനും സിറിയയും അതുപോലെയുള്ള
എല്ലാ രാജ്യങ്ങളും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇപ്പോൾ ടർക്കിയിൽ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുക. ഇന്ത്യയിൽ 2000 വർഷമായി അവരെല്ലാം പ്രവർത്തനം നടത്തുന്നു. അപ്പോൾ അതിൻ്റെ അനുഭവങ്ങളും മനസ്സിലാക്കിയിരിക്കുക. ഇപ്പോൾ എന്താണ് നടക്കുന്നതെന്നുള്ളതും അതിൻ്റെ തീവ്രത എന്താണെന്നും ലക്ഷ്യങ്ങൾ എന്താണെന്നും കൃത്യമായിട്ട് അവർ മനസ്സിലാക്കുക. അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ ലബണനിൻ്റെ കാര്യങ്ങൾ ആവർത്തിക്കപ്പെടും. ചരിത്രം പഠിച്ച് അത് തിരുത്തുന്നില്ലെങ്കിൽ ആ ചരിത്രം ആവർത്തിക്കാൻ വിധിക്കപ്പെട്ടവരാകും. അതില്ലാതിരിക്കട്ടെ എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. ഓക്കെ, നമുക്ക് സമയ ചുരുക്കം കൊണ്ട് ചർച്ച നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ലവ് ജിഹാദ് ഇല്ല എന്ന പോപ്പുലർ ഫ്രണ്ട് ഇന്നലെയാണ് ലഘുരേഖ ഇറക്കിയത്. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട്, അതിൻ്റെ പീഡനം അനുഭവിക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ സമൂഹങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ മതതീവ്രവാദത്തെ വോട്ട് ബാങ്കാക്കി മാറ്റുന്നവർക്കെതിരെ, ആ വോട്ട് ബാങ്കാക്കി മാറ്റാനുള്ള LDFൻ്റെയും UDFൻ്റെയും ശ്രമത്തിനെതിരെ അതിശക്തമായ മുന്നേറ്റം ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കണം എന്ന ആഹ്വാനത്തോടു കൂടി ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.